കിം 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 XY ക്രോമസോമിനെക്കാട്ടി നല്ലത് XX ക്രോമസോമുകളാ. സ്ത്രീകളാണ്. അവർ വരുമ്പോ തന്നെ ഒരു ഐശ്വര്യല്ലേ അല്ലേ? കിം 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 മേ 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 കാന്താ കാതോർത്തു നിൽപ്പു ഞാൻ വരാത്തതെന്തേ കാന്താ കാന്താ കാതോർത്തു നിൽപ്പു ഞാൻ വരാത്തതെന്തേ കാന്താ ഇമ്പമുള്ള തേൻമൊഴി നീ എന്തേ തരുന്നതില്ല കിം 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 വരാത്തതെന്തേ മേ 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 1 2 3 4 കിം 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 ഓം തടിക്കുന്ന മേ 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 കാന്താ കാതോർത്തു നിൽപ്പു ഞാൻ വരാത്തതെന്തേ കാന്താ ഹലേ അയ്യോ പഞ്ചമി ചന്ദ്ര